wanna sleep in, cause I got something to prove. I gotta take what I hate. Hi everyone, വൈബ്രന്റ് സ്റ്റേറ്റ്സിന്റെ പുതിയ വീട്ടിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. കാണാത്തവർ ആ വീഡിയോസ് ഒക്കെ എടുത്ത് കാണണം കേട്ടോ. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ എൻ്റെ സ്ക്രീനിലൊക്കെ കൊടുത്തിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പുന്നയാർ വെള്ളച്ചാട്ടത്തിലേക്കാണ്. അത് നമ്മളിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൻ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ വെള്ളച്ചാട്ടം തന്നെ ചെയ്യുന്നത്. അതിന് കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ മഴക്കാലമാണ്. മഴക്കാലത്താണ് വെള്ളച്ചാട്ടത്തിൽ നമുക്ക് അതിൻ്റെ പരിപൂർണ്ണ ഭംഗിയോടുകൂടി കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടല്ലോ, അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, പിന്നെ എന്താണ് ചെയ്യുന്നത്, തൊട്ടടുക്കത്തെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്തോണം, അതിൻ്റെ എനേബിൾ ആക്കിയിടുമ്പോഴത്തേക്കും ബെല്ല് ഓൾ ആക്കിയിടണം. ഓൾ ആക്കിയിട്ടാലാണ് നമ്മളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടത്തുള്ളൂ. എന്നാലാണ് നമ്മളിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കാതെ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഒരു അഡ്വൈസ് എനിക്ക് തരാനുണ്ട്. നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോഴത്തേക്കും മാക്സിമം നല്ല രീതിയിൽ ആസ്വദിക്കാൻ മാത്രം ശ്രമിക്കുക. അല്ലാതെ അതിനകത്തൊരു അപകടം വരുത്തി വെക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ആസ്വാദനം പോകരുത്. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് പറഞ്ഞു തരാൻ ചിലപ്പോൾ ഗൈഡുകളുണ്ടാവും, അല്ലെങ്കിൽ ആ നാട്ടിൽ ആരെങ്കിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അതേപോലെ പാലിച്ച് മാത്രം ചെയ്യുക. അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വേറെ ദോഷമില്ല, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇടുക്കി ജില്ലയിൽ മറ്റൊരു അടിപൊളി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട്. ഇടുക്കി ജില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ മലനിരകളും പച്ചപ്പൊക്കെ അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ടിലെ വ്യൂ തന്നെ നോക്കി, എന്ത് ഭംഗിയാണെന്ന് നോക്കി. ഇന്നിപ്പോൾ ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നല്ല അടിപൊളി സ്കൈ ഒക്കെ ഉണ്ട്. നിങ്ങൾ ആ വ്യൂവിൻ്റെ ഭംഗിയൊന്ന് ഓർത്ത് നോക്കി, സൂപ്പറല്ലേ. നമ്മളിത് ഈ ക്യാമറയിൽ കൂടെ കാണുന്നേക്കാളും ഭംഗിയായിരിക്കും കേട്ടോ നേരിട്ട് കാണുന്നത്. നമ്മൾ പുന്നയാർ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ, വെൺമണി വ്യൂ പോയിന്റ്. വെച്ചാൽ നല്ലൊരു തന്നെ പറഞ്ഞത്, നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നല്ല കുത്തനെ കയറ്റാണ്. ആ കയറ്റം കയറി വന്നിട്ട് നമ്മൾ കാണുമ്പോൾ ഒരു വ്യൂ ആണ്, നോക്കി എന്തല്ല എൻ്റെ ഭംഗി, സൂപ്പറല്ലേ. അപ്പോൾ ഇത് കൂട്ട് ഒരുപാട് വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇത് ഏറ്റവും നല്ലപോലെ കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് വെൺമണി വ്യൂ പോയിന്റ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു കടയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു 1-2 കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ അടുത്ത സ്ഥലത്ത്, അവിടെയാണ് നമ്മുടെ ഈ കാറ്റാടിക്കട വ്യൂ പോയിന്റ് ഇല്ലേ, ആ വ്യൂ പോയിന്റ് എത്തി നമുക്ക് അവിടുത്തെ കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് നേരെ പുന്നയാർ വെള്ളച്ചാട്ടത്തിലേക്ക് പോയാൽ മതി. അപ്പോൾ നോക്കി ഈ ഒരു വ്യൂ കണ്ടോ, നമ്മുടെ വഴി തീർന്നു പോകുന്ന ഒരു സെറ്റപ്പിലേക്കൊക്കെ പോകുന്നത്, നോക്കി എന്തല്ലേ ഭംഗി. ഈ പുന്നയാർ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത 2 ടൗണുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് തൊടുപുഴ, രണ്ടാമത്തേത് അടിമാലിയാണ്. തൊടുപുഴയ്ക്ക് ഏകദേശം ഇവിടുന്ന് 40 കിലോമീറ്ററും അതുപോലെ അടിമാലിക്ക് ഏകദേശം 25 കിലോമീറ്ററാണുള്ളത്. നമ്മൾ അവിടുത്തെ ജംഗ്ഷനിൽ നേരെ തിരിഞ്ഞ് വെള്ളച്ചാട്ടത്തിൻ്റെ ഡയറക്ഷനിലേക്ക് വന്നപ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഒരു ഫ്രണ്ടിലെ വ്യൂ ഒക്കെ ഉണ്ട്. നമ്മളിതിന് കുത്തനെ ഇറക്കാണ്, ഈ ഇറങ്ങിയിട്ട് വേണം നമ്മൾ ചെല്ലാൻ. അപ്പോൾ നമ്മളവിടെ ഒരു ചെറിയ വ്യൂ പോയിന്റ് പോലെയാണ്, നമ്മളിവിടെ നിർത്തിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണും കേട്ടോ. കണ്ടോ, ഈ വെള്ളമാണ് നമുക്ക് അവിടെ വെള്ളച്ചാട്ടമായിട്ട് കാണുന്നത്. നമ്മളിങ്ങോട്ടൊക്കെ 2 വീലറിലൊക്കെ വരണം, മാക്സിമം ഗിയറുള്ള വണ്ടി വരുമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എന്നാലാണ് നമുക്ക് തിരിച്ച് ഇറങ്ങുമ്പോഴത്തേക്ക് സേഫായിട്ട് ഇറങ്ങി പോകാൻ പറ്റുള്ളൂ, അല്ലെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ആ കാര്യം നിങ്ങളൊന്ന് ഓർത്തോണം കേട്ടോ. എന്നുവെച്ചാൽ മൊത്തം നല്ല കുത്തനെ കയറ്റം അതുപോലെ ഇറക്കമൊക്കെയാണ്. നമ്മൾ നല്ല രീതിയിൽ നല്ല ഹൈറ്റിലേക്കാണ് നമ്മൾ വണ്ടി ഓടിച്ച് കയറുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ പെരിയാർ വ്യൂ പോയിന്റ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിക്കുക. അതേപോലെ ഈ പുന്നയാർ വെള്ളച്ചാട്ടത്തിന് 2 വെള്ളച്ചാട്ടമുണ്ട്, ഒന്ന് എ വെള്ളച്ചാട്ടമെന്നും അതുപോലെ ബി വെള്ളച്ചാട്ടത്തിന് 2ആയിട്ട് തിരിച്ചിട്ടുണ്ട്. രണ്ടും 2 സൈഡിലേക്കാണ്. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ ശ്രമിക്കരുത് കേട്ടോ. ഇതിന് കാണുന്ന ഭംഗി പോലെ തന്നെ അതേപോലെ തന്നെ അപകട സാധ്യത വളരെ കൂടുതലാണ്. എന്നുവെച്ചാൽ വേറെ പ്രത്യേകിച്ച് എന്താണ് കൈവരികളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങിയാലും അല്ല സ്ലിപ്പ് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് അല്ല കണ്ട് അതിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ട് പോകും. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ മെയിൻ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാം. അപ്പോൾ നോക്കി എന്ത് കുത്തനെ ഇറക്കാമെന്ന് നോക്കി. അപ്പോൾ ഈ ഇറക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഗിയറുള്ള വണ്ടിയിൽ ഇറങ്ങുമായിരിക്കും ഏറ്റവും സേഫ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ ഗിയറുള്ള വണ്ടി കൊണ്ട് വരിക. അത് 2 വീലർ ആണെങ്കിൽ കേട്ടോ. 4 വീലറൊക്കെ ഓൾറെഡി ഗിയർ ഉണ്ടല്ലോ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. ഈ കാണുന്ന ഏരിയയിലേക്ക് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. അതല്ല ഓട്ടോ ഇറങ്ങി വരുന്നുണ്ട്, ആ ഭാഗത്തൂടെ നമുക്കാണ് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്നത്. അതിന് ഇവിടെ ഒരു പാലം ഉണ്ട്, അതിനകത്തോടെ പോയിട്ട് അവിടുത്തെ വ്യൂ എന്താണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ നമ്മൾ 2 വീലറൊക്കെ ആണ് മാക്സിമം നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ കൊണ്ടുവന്നിട്ട് ഇറങ്ങി നടന്നു പോയാൽ മതി. പക്ഷേ എന്താ പറയുക, ആ കാറൊക്കെയാണ് നിങ്ങൾ ഇവിടെ പാർക്ക് ചെയ്ത് നടന്നു പോകണേ ഏറ്റവും വണ്ടിക്ക് നല്ലത്. അതുപോലെ അവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നത് കണ്ടോ. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നമുക്ക് ബൈക്ക് കൊണ്ട് ഇവിടെ വരെ വരാൻ പറ്റും. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിപ്പോണം. നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു വ്യൂ ഉണ്ട് കണ്ടോ, ആ കാണുന്നുണ്ടോ ചേട്ടാ. വഴിയൊക്കെ വളരെ മോശമല്ലേ, വെള്ളം ഒഴുകിട്ടെ നോക്കി ഇറങ്ങി പോണേ. നമ്മളിതിൽ ഇറങ്ങി വരുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങി വന്നു. ഇതുകൊണ്ട് ഇവിടെയൊക്കെ വളരെ മോശമായിട്ട് ഇറങ്ങണം, വെള്ളം ഒഴുകിയിട്ട് നോക്കിയിട്ട് വന്നു. അപ്പൊ തീവട്ടി പിടിച്ച അവസ്ഥയായി പോയല്ലോടാ. എനിക്ക് റോഡും കാണാൻ പറ്റുന്നില്ല, ഇതും നോക്കണമല്ലോ. തന്നെ ഇത് റെക്കോർഡാ. നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ താഴെ വെള്ളച്ചാട്ടത്തിൽ ഒച്ച കേട്ടോ. നമ്മൾ ഈ സൈഡിൽ കൂടെ പാരലായിട്ട് വെള്ളം ഒഴുകി പോകുന്നത്. നമുക്ക് താഴെ ചെന്നാൽ കാട് പിടിച്ച് കിടക്കുന്ന കാണാനും ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ട് വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും.
നമ്മളവിടെ വണ്ടി വെച്ചിട്ട് അത്യാവശ്യം ഒരു 10-200 മീറ്റർ നടന്നു വന്നപ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ നമുക്ക് കിട്ടിയിട്ട് കണ്ടോ. ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ വഴിയൊക്കെ ഇറങ്ങി പോകണം. വഴിയൊന്നും പ്രോപ്പറായിട്ട് വഴിയൊന്നുമില്ല. അപ്പോൾ ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിച്ച് ഇറങ്ങണം. ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്ക് അവിടെ കണ്ടോ ഈ താഴെ ഭാഗത്തൊക്കെ ഉണ്ടോ ഒരു ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് അവിടെ വരെ നമുക്ക് പോകാൻ പറ്റും. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ച എന്തായാലും കാണാം. കണ്ടോ സ്റ്റെപ്പ് കണ്ടോ. ഇങ്ങനത്തെ സ്റ്റെപ്പുകളൊക്കെ നമ്മൾ നടന്ന് വെള്ളം ഒഴുകിയൊക്കെയാണ് ഇങ്ങനെ സ്റ്റെപ്പ്. അപ്പോൾ ഇറങ്ങുമ്പോഴത്തേക്കും വളരെ സൂക്ഷിച്ചിറങ്ങുക കേട്ടോ. നമ്മൾ നടന്ന് കുറച്ചുകൂടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇച്ചിരിയോടെ നമുക്ക് നല്ല നീറ്റായിട്ടൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട് കണ്ടോ. നടന്ന് വെള്ളച്ചാട്ടം നല്ലൊരു വ്യൂ ഇട്ടെടുത്ത് വന്നിട്ട് അവിടെ മരം നിൽക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും ഒരു ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ലുക്കില്ല. ശരിക്കും വേണം നമുക്കൊരു മിനി ആതിരപ്പള്ളി എന്ന് നമുക്ക് ഇതിനെ പറയാമല്ലേ. നോക്കി എന്താ അല്ലേ ഭംഗി. ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വഴിയൊന്നും പ്രോപ്പർ അല്ല കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിച്ച് ഇറങ്ങിയില്ല മൊത്തം പണി കിട്ടും. ഇതുണ്ട് ഇതുക്കൂട്ട് വഴികളൊക്കെ ഉണ്ടോ. കുറച്ചും കൂടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൊരു വ്യൂ ആട്ടോ. ഇത്രയും നല്ല വെള്ളച്ചാട്ടത്തിന് പ്രോപ്പർ വഴിയും കൂടെ ഒക്കെ ഉണ്ടാകുന്ന അടിപൊളിയാണ്. ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാമെന്ന് വെച്ചാൽ ഭയങ്കര പടം കണ്ടത്. ഞാൻ ഇറങ്ങുന്ന ഈ വഴിയൊക്കെ ഉണ്ടോ. നമ്മൾ ഇതേപോലെ റിസ്ക് എടുത്ത് വേണം അതിനകത്തേക്ക് ഇറങ്ങാനായിട്ട്. കറക്റ്റ് സ്റ്റെപ്പൊക്കെ ഉണ്ടാകുന്നുണ്ടോ. നമുക്ക് നല്ല നീറ്റായിട്ട് വന്ന് ഇറങ്ങി മര്യാദയ്ക്ക് വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റില്ല. ഇതാട്ടോ നമ്മുടെ വെള്ളച്ചാട്ടം. നോക്കി നമ്മളങ്ങനെ ടാസ്ക് പിടിച്ച വഴി കൂടെ നേരെ താഴെ വരെ ഇറങ്ങി വന്നിട്ട് ഇവിടെ നിന്നാൽ തന്നെ നമ്മൾ ഫുള്ള് നനയും. അതായത് അതേപോലെ വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് തെറിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങി നിൽക്കണേക്കണം. പാറയൊക്കെ ഭയങ്കര വഴുക്കലാണ്. അപ്പോൾ സൂക്ഷിച്ച് വേണമെന്നുണ്ട് ഇതിലെന്നാണ്. ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഓർക്കുമായിരുന്നു ഇതൊക്കെ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് പ്രോപ്പറായിട്ട് കൈവരികളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ എന്ത് ഭംഗിയില്ല. എന്നിട്ട് ടിക്കറ്റൊക്കെ വെച്ച് ആൾക്കാരെ കയറുന്നത് എന്ത് ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ സേഫായിട്ട് നമുക്ക് വരുവാണെങ്കിൽ അതിൽ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന വഴികളൊക്കെ തന്നെ കണ്ടില്ലേ, ഭയങ്കര റിസ്ക് അല്ല. അപ്പോൾ അത് പ്രോപ്പറായിട്ട് കൈവരികൾ നമുക്കിവിടെ നിയന്ത്രിക്കാൻ ആൾക്കാരെ കൊണ്ടുള്ള കാര്യങ്ങൾ നോക്കി. ഇപ്പോൾ ഇവിടുത്തെ കണ്ടീഷനിൽ ആരുമില്ല. നമ്മൾ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇപ്പോഴത്തേക്ക് ഇവിടുത്തെ പാറകളൊക്കെ നല്ല വഴുക്കലുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പ്രോപ്പറായിട്ട് വഴികളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തേക്ക് നമ്മൾ കയറ്റി വിടാതിരിക്കാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് ഓർത്ത് വയ്ക്കും. അപ്പോൾ ഞാനാണ് നേരെ ഇപ്പുറ സൈഡിലേക്ക് വന്നത്. ഇവിടെ കുറേ പയ്യന്മാരെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് ആ ഭാഗത്തേക്ക് വന്നിട്ട് നേരെ മുകളിലേക്ക് കയറി. കണ്ടോ ഈ ഇതിലേ കൂടെയൊക്കെയാണ് ഞാൻ കയറി വന്നത്. എന്നിട്ട് ഈ പയ്യൻ കയറി പോകുന്നുണ്ട്. നമുക്ക് അതിലേ കയറിയിട്ട് ഈ പയ്യൻ നിൽക്കുന്നതിൻ്റെ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചയാണ്. നമുക്ക് മാക്സിമം അവിടം വരെയാണ് പോകാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ ഒരു വെള്ളക്കുഴി പോലെയാണ്. നമുക്ക് അതിനകത്ത് ഇറങ്ങിയിട്ട് കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. ഞാൻ ഒരുപാട് ടൈം എടുത്തിട്ട് മേളിൽ കയറി. അതുപോലെ ഇവിടെ ഇത്ര ആൾക്കാരുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ അടുത്ത് വരെ വന്നത്. അല്ല ഞാൻ കയറി പോരത്തില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു വ്യൂ ഉണ്ട്. എന്താ ഭംഗിയെന്ന് നോക്കിയാൽ നമ്മളിപ്പോൾ മാക്സിമം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ വേറെ ഡ്രസ്സൊന്നും ഞാൻ കൊണ്ടുവരാത്തവരാണ്. ഈ പാറയുടെ ഷേപ്പ് കണ്ടോ, എന്തൊരു ജീവിയുടെ രൂപത്തിൽ, എന്താ കരടിയോ അല്ലെങ്കിൽ എന്നാ ടെഡി ബിയറിനെ കൂടെ ലുക്കില്ല ആ പാറയ്ക്ക്. കണ്ടോ വെള്ളം വന്ന് വീഴുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഭംഗിയിൽ നമുക്കിത് കാണാൻ സാധിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇൻട്രോയിൽ പറഞ്ഞാൽ നമ്മൾ ഈ മഴക്കാലത്താണ് വെള്ളച്ചാട്ടം നമുക്ക് ഇതിൻ്റെ പരിപൂർണ്ണ ഭംഗിയോടുകൂടി കാണാൻ സാധിക്കുകയുള്ളൂ. ആ വെള്ളത്തുള്ളികളൊക്കെ തെറിച്ച് പോകുന്ന കണ്ടോ, എന്താല്ലേ അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി കണ്ടോ. ഞാനിപ്പോൾ മാക്സിമം വീണ്ടും താഴത്ത് വന്നിട്ട് അതിൻ്റെ അവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ ഉണ്ട്. വ്യൂ പോയിന്റ് അല്ല, വേറെ സൈഡിൽ വേറെ നമ്മൾ ആദ്യമേ കയറിയില്ല, അതിൻ്റെ അവിടെ നിന്ന് നേരെ താഴത്ത് ഇറങ്ങി വന്നിട്ട് വേറൊരു ആംഗിളിൽ വന്നുള്ള വ്യൂ ആട്ടോ നമ്മളിപ്പോൾ കണ്ടത്. നമ്മളപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകട്ടെ. ഇപ്പോൾ ഇവിടെ ബി വെള്ളച്ചാട്ടം ഉണ്ട്. അതുപോലെ ഇതിൻ്റെ അടുത്ത് തന്നെ പെരിയാർ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, പെരിയാർ വ്യൂ പോയിന്റ്. ഇതിന് ജസ്റ്റ് ഈ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് വരുന്നതിൻ്റെ നമ്മൾ ആദ്യം ഒരു വ്യൂ ഞാൻ കാണിച്ചില്ലായിരുന്നു. അങ്ങോട്ട് പോകുന്നത് അവിടെ നിന്ന് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് വ്യൂ പോയിന്റ് ഒരു 100 മീറ്റർ കഷ്ടി പോയാൽ മതി. നല്ല അടിപൊളിയൊരു വ്യൂ ആട്ടോ. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ ഇതേപോലത്തെ പ്രവണത വളരെ മോശമാട്ടോ. അത് ചിലതൊക്കെ ഒഴുകി തന്നെ ആയിരിക്കും, എന്നാലും കുറേ പേര് ഇവിടെ ഇട്ടിട്ടും പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മാക്സിമം ഒന്ന് ഒഴിവാക്കണം കേട്ടോ. നമ്മളതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ച് വന്നപ്പോഴത്തേക്കും വീണ്ടും ഈ ആ ടാസ്ക് പിടിച്ച വഴി കൂടെ തന്നെ കേരളം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. എന്നാലും നമ്മൾ കയറി. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ അവിടെയുള്ള 1-2 പേരോട് സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചു ഇവിടെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഇത്രയെങ്കിലും നീറ്റായിട്ട് കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്ന വഴിക്കൊക്കെ നമുക്ക് അതിൻ്റെ വ്യത്യാസം കാണാൻ സാധിക്കുന്നുണ്ട്. വഴിയൊക്കെ എന്താണ് മണ്ണൊക്കെ ഒരുവിധം നികത്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അല്ല ഇതിന് മുന്നേ ഇതിലും കഷ്ടമായിരുന്നു പറഞ്ഞു ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഗവൺമെൻറ്റൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇതൊക്കെ സെറ്റാക്കുവാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരിക്കലും നമുക്കൊരു നഷ്ടമല്ല ഇവിടെ വരുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. വെള്ളച്ചാട്ടത്തിന് ഓപ്പോസിറ്റ് ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ.
ഞാൻ ആദ്യമേ പറഞ്ഞില്ല ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് ഈ കാണുന്ന കേട്ടോ. ഇതിൻ്റെ ഒരു പെരിയാർ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെരിയാർ വ്യൂ പോയിന്റ് എന്നും പറഞ്ഞ് കാണിക്കുക. അത് ഇതാട്ടോ. എന്തായാലും ഭംഗി, 2 മലഞ്ചെരുവിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ആ പുഴ ഒഴുകി പോകുന്ന കാണാനായിട്ട്. ആ പുഴയുടെ പേരറിയാവുന്നൊരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയില്ല, അതുകൊണ്ടാണ്. നോക്കി എന്താ വ്യൂ. എനിക്ക് ചിലപ്പോൾ പെരിയാർ ആയിരിക്കും ആ പോകുന്നത്, അതുകൊണ്ടായിരിക്കുമല്ലോ ഇത് പെരിയാർ വ്യൂ പോയിന്റ് ഇടാൻ കാര്യം. എന്താ ഭംഗിയെന്ന് നോക്കി. ഇവിടെ ഭയങ്കര അപകട സാധ്യത കൂടുതലാണ്. ഒരു കൈവരിയൊന്നുമില്ല, ആപ്പാടെ ഒരു പാറയാണ്. നമ്മൾ അതിൻ്റെ മേളിൽ വരെയാണ് നമുക്ക് മാക്സിമം കയറി നിൽക്കണം. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. വെള്ളച്ചാട്ടത്തിനേക്കാളും ഭയങ്കര റിസ്ക്കാണ്. ഇവിടെ താഴെ പോയി കഴിഞ്ഞാൽ എന്തുമാത്രം താഴത്തേക്ക് പോകും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. അമ്മാതിരി ഹൈറ്റിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. നമ്മൾ ഈ വ്യൂ പോയിന്റിൻ്റെ കാഴ്ചയുണ്ട്. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ. അടുത്തത് ഇതിൻ്റെ വെള്ളച്ചാട്ടോട്ടോ, അതിൻ്റെ കാഴ്ച കാണാനായിട്ട് പോകാം. അതുകൊണ്ട് ഇവിടെ ജീപ്പൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുന്നയാർ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച കാണാനായിട്ട് നമുക്ക് ഇവിടെ ഒരു ആർച്ചൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ വഴി ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ കാഴ്ച കാണാം. ജോസേട്ടാ വാ. ഓ, നമ്മൾ മറ്റേ വെള്ളച്ചാട്ടത്തിൽ പോയാൽ അത്രയും വഴിയൊന്നും നടക്കേണ്ട കാര്യമില്ല കേട്ടോ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനായിട്ട്. ഇവിടെ ഡയറക്ഷനൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ക്രോസ് ചെയ്ത് വേണം അങ്ങോട്ട് പോകാമെന്ന് എനിക്ക് തോന്നണേ. നമുക്ക് വാട്ടർ ക്രോസിംഗ് ഉണ്ട്. ഇതിലെ മുന്നേ പോയ ആൾക്കാരൊക്കെ ഇവിടെ ചെരുപ്പൊക്കെ ഊരിട്ടിട്ടോ പോയാൽ നമുക്ക് ഈ വഴി ചെരുപ്പ് ഊരിട്ടിട്ട് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഊരിട്ട് നമ്മൾ ഈ വെള്ളം ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാം കേട്ടോ ഇതിലെ. അപ്പോൾ നമുക്ക് മറ്റേ വെള്ളച്ചാട്ടത്തിൽ ചെന്നാൽ അത്ര സുഖമായിട്ട് ഇവിടെ ചെല്ലാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇവിടെയും പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്, നോക്കി കണ്ടോ. ഇത് ആദ്യമേ കണ്ട വെള്ളച്ചാട്ടത്തിന് എന്തായാലും ഡിഫറൻ്റ് ആണ്. നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള ആരോഗ്യം ഇവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു വ്യൂ പോയിന്റ് പോലെയാണ്. നമുക്ക് അവിടെ പോയിട്ട് ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം. അതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വ്യൂ ഉള്ളൂ. പിന്നെ അവിടെ മരമൊക്കെ ഒടിഞ്ഞ് കിടക്കാം. നമുക്ക് എന്തായാലും ആരോ കണ്ട വഴി പോയിട്ട് നമ്മളങ്ങനെ നടന്ന് ഇവിടെ ഒരു കാട് പോലെ സ്ഥലത്ത് എത്തി കേട്ടോ. ഇവിടെ ഇപ്പോൾ വേറെ ആരോ ഉണ്ട് ജോസേട്ടാ, വേറെ ആരോ ഒന്നും കാണുന്നില്ലല്ലോ അവിടെ. അവിടെ ആ അതെ, അവിടെ ഈ ഒടുവഴിയൊക്കെ പോകും. നിറയെ പ്ലാസ്റ്റിക്കാ അല്ലേ. നോക്കി പോണേ. ഇതൊക്കെ പ്രോപ്പർ സ്റ്റെപ്പൊക്കെ ഉണ്ടാകുന്ന അടിപൊളിയാണ്. ഇതിപ്പോൾ ഇങ്ങോട്ടുള്ള വരവ് ഭയങ്കര പാടാണ്. എന്താ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്ന് ഒരിക്കലും നഷ്ടമല്ല കേട്ടോ. നോക്കി എന്താ ഭംഗിയെന്ന് നോക്കി അതിൻ്റെ ഒരു വ്യൂ. വെള്ളം ഇങ്ങനെ പല പല തട്ടായിട്ടാണ് വന്നത്. നമ്മൾ ആദ്യമേ ബൈക്ക് നിൽക്കി നിർത്തിയില്ല. നമ്മൾ ഫസ്റ്റ് കണ്ടപ്പോൾ ആ കാണുന്നതിൻ്റെ ഒരു ഭാഗത്താട്ടോ ഇതൊക്കെ വരുന്നത്. ആ വെള്ളം ഒഴുകിയിട്ടാണ് ഈ വന്നിട്ടാണ് ഇവിടുന്ന് നേരെ പോയി അത് കഴിഞ്ഞിട്ടാണ് വെള്ളച്ചാട്ടത്തിലേക്ക് വന്നത്. പക്ഷേ വെള്ളച്ചാട്ടത്തിന് ശരിക്കും ഒരു ആതിരപ്പള്ളി ലുക്കാണ് ഇത്. ഇങ്ങനെ വന്ന എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോയതിൻ്റെ അത്ര റിസ്ക് ഇങ്ങോട്ട് വരാനില്ല. നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ എത്തിച്ചേരാൻ പറ്റും. മറ്റത് നമുക്ക് കുറേ നടന്ന് കയറാനുണ്ട്. അതേപോലെ ആ പാറയ്ക്കൊക്കെ ഭയങ്കര വഴുക്കലാണ്. പക്ഷേ ഇവിടെ അത്രയും പ്രശ്നമില്ല. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നിങ്ങൾ കണ്ടോ. നമ്മൾ തിരിച്ചിറങ്ങാനുള്ള പരിപാടി നോക്കട്ടെ. അതുപോലെ നമുക്ക് തിരിച്ചിറങ്ങുന്ന വഴിക്ക് നമ്മൾ ഈ കാഴ്ചയുണ്ട്. ഒരു പാറയുടെ മുകളിലൊരു മരം കിളുത്തേക്ക്. അതുപോലെ നല്ല മഴ പെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. നമ്മളെ കൂടാതെ വേറെ ഒരുപാട് സഞ്ചാരികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെല്ലാവരും വെള്ളത്തിൽ കുളിക്കാനൊക്കെ ഉള്ള സെറ്റപ്പിലേക്ക് നമ്മൾ അങ്ങനെ കരുതി വരാത്തതുകൊണ്ട് നമ്മൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. ഇതിൻ്റെ വേറെ സൈഡിലൊരു വ്യൂ ആയി കാണുന്നത് കേട്ടോ. ഈ കാഴ്ചകളെ കൊണ്ട് ഈ വീഡിയോ നിർത്തുകട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. നമ്മുടെ 2 വെള്ളച്ചാട്ടത്തിൽ വന്നിട്ട് അത് ഇറങ്ങിയില്ല. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ മുഖമെങ്കിലും കഴിയിട്ട് പോകണം. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴിയിട്ട് പോകണം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ട് ബാക്കി പറയാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കണ്ടു തുടങ്ങാനായിട്ട്. അതുപോലെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.